ഹലോ എവരിവൺ, വെൽക്കം ബാക്ക്. കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. പ്രളയമെല്ലാം കാരണം വീഡിയോ ഇടാനൊന്നും ഒരു മൂഡില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും ബാക്ക് ടു നോർമലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് 2 ടൈപ്പ് സോസാണ്. ഒന്ന് ടൊമാറ്റോ കെച്ചപ്പും അതേപോലെ ഡേറ്റ് സോസും ആണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ടൊമാറ്റോ കെച്ചപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. സോ കീപ് വാച്ചിങ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് തക്കാളിയാണ്. ഇവിടെ 1 കിലോ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് 2 സോസിനും കൂടെ വേണ്ടിയിട്ടാണ് 1 കിലോ തക്കാളി എടുത്തത്. ഇത് നമുക്ക് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാലേ നമ്മുടെ സോസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ തക്കാളിയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഇതൊരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. തക്കാളിയെല്ലാം നല്ല വെന്തുടഞ്ഞ് വരും. കുക്കറിലാണെങ്കിൽ 3 വിസിൽ മതി. തക്കാളി കറക്റ്റ് വേവിൽ കിട്ടിക്കോളും. ഇനി ഇത് ചൂടാറിയ ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചൂടോട് കൂടി ഇടരുത്, ചൂടാറിയ ശേഷം മാത്രം ഇടാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ പ്യൂരി റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 3 കപ്പോളം വരും. ഇനി ഇതിൽ നിന്ന് 2 കപ്പാണ് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കാൻ ഞാൻ എടുക്കുന്നത്. അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 1/2 കപ്പ് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ വിനീഗറാണ്. ഇനി ഇത് കവർ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ സോസ് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് റെഡി ആയിട്ടുണ്ട്. വാങ്ങിക്കാൻ കിട്ടുന്ന ടൊമാറ്റോ കെച്ചപ്പിൻ്റെ അതേ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഉണ്ടാക്കുന്നത് ഡേറ്റ് സോസാണ്. ഇത് നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 6 വറ്റൽമുളക് എടുക്കുകയാണ്. അതേപോലെ ഒരു 6-7 നമ്പർ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ വെച്ചിട്ട് ഓവർനൈറ്റ് നമുക്കൊന്ന് സോക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് സോക്ക് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരി 1 കപ്പ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത്
നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സിൻ്റെയും റെഡ് ചില്ലിയുടെയും പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതേപോലെ 1 ടീസ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സിൽ ഓൾറെഡി മധുരം ഉണ്ടാവും, അതനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. അതേപോലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നമുക്ക് കവർ ചെയ്തിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ലൊരു കുറുകിയ സോസ് കിട്ടും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ഡേറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി സോസാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ 2 സോസും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. താങ്ക്